കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ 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 കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ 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 പ്രണാം. കൃഷ്ണ ഹരേ പ്രണാം. കൃഷ്ണ മാതാജി പ്രണാമം മാതാജി. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം അജ്ഞാനതിമിരാന്ധസ്യ നാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗരജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിത ശ്രീവിശാഖാന്വിതാംശ്ച. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനേ നമാചാര്യപാദായ നിതായ കൃപപ്രദായിനേ ഗൗരകഥാദാമതായ നഗരഗ്രാമതാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. വാഞ്ചാകൽപതരൂപ്യസ്യ കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. സപ്ത കാഞ്ചന ഗൗരംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंदा. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശിഷ്യാർഥ ഗോവിന്ദ് മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഷോർട്ട് ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാ ഭക്തന്മാർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രണാം. ഹരേ കൃഷ്ണ പ്രണാം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാം. എല്ലാവർക്കും ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ഭഗവതി വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഭമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം ഗുരഹോ രസികാ ഭുവി ഭാവുകാഃ. നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു അഭക്തേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഹരേ കൃഷ്ണ. മദേക ബന്ധു മത്സംഗിൻ മദ്ഗുരു മന്മഹാദന മദാനന്ദ നമസ്തുതേ. ഗ്രന്ഥ ശ്രീമദ് ഭാഗവതം കി ജയ. ശ്രീ പ്രഭുപാദ് കി ജയ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 1 അധ്യായം 8 കുന്തി മഹാറാണിയുടെ പ്രാർത്ഥനകൾ. ശ്ലോകം 19. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. 19ാമത്തെ ശ്ലോകം മുതലല്ലേ നമ്മൾ എടുക്കേണ്ടത്? അതെ അതെ ആണ്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതി വാസുദേവായ. മായാ ജവനികാഛന്നം അജ്ഞാതോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശാ നടോ നാട്യധരോ യഥാ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതി വാസുദേവായ. ഓം നമോ ദേവായ മായാ ജവനികാഛന്നം അജ്ഞാതോക്ഷജമവ്യയം ന ലക്ഷ്യസേ മൂഢദൃശാ നടോ നാട്യധരോ യഥാ. മായ വ്യാമോഹിപ്പിക്കുന്ന, ജവനിക യവനിക, ആച്ഛന്നം ആവരണം ചെയ്യപ്പെട്ട, അജ്ഞൻ അധോക്ഷജം ഭൗതിക സങ്കല്പങ്ങൾക്ക് അതീതം അതീന്ദ്രിയം, അവ്യയം കുറ്റമറ്റ, ന ഇല്ല, ലക്ഷ്യസെ വീക്ഷിക്കപ്പെടുക, മൂഢദൃശ മൂഢനായ നിരീക്ഷകനാൽ, നടഹ കലാകാരൻ, നാട്യധരഹ നടനായി വസ്ത്രധാരണം ചെയ്തിരിക്കുന്ന, യഥാ പോലെ. വിവർത്തനം ഭാവാർത്ഥം എസി ഭക്തി വേദാന്ത സ്വാമി ശ്രീ പ്രഭുപാദ് കി ജയ്. പരിമിതമായ ഇന്ദ്രിയ ദൃഷ്ടിയുടെ പരിധിക്ക്
അതീതനാകയാൽ മായയുടെ യവനികയാൽ മറയ്ക്കപ്പെട്ട നിത്യ അവ്യയ ഘടകമാണങ്ങ്. കഥാപാത്രമായി വേഷം ധരിച്ച നടനെ വേർതിരിച്ചറിയാനാകാത്തതുപോലെ അങ്ങ് മൂഢനിരീക്ഷകന് അദൃശ്യനാകുന്നു. അപ്പോ നമ്മള് 8ാമത്തെ അധ്യായത്തിന്റെ കോണ്ടെക്സ്റ്റ് ഓർമ്മയുണ്ടോ എല്ലാവർക്കും? സന്ദർഭം ഓർമ്മയുണ്ടോ എല്ലാവർക്കും? എന്തായിരുന്നു 8ാമത്തെ അധ്യായത്തിൽ തുടങ്ങുമ്പോ യുധിഷ്ഠിരൻ എന്താണ് ഇവരുടെയൊക്കെ റിലേറ്റീവ്സ് അല്ലെ എല്ലാവരും മരണപ്പെട്ട് എല്ലാവരും ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അവർക്ക് ഉദകക്രിയ നടത്താൻ വേണ്ടി ഗംഗയിലേക്ക് പോയി അതുപോലെ സ്ത്രീകളെ മുൻനിർത്തിക്കൊണ്ട് ഒരു ഘോഷയാത്ര പോലെ പോകുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അവർ തിരിച്ചു വന്ന് ഗംഗയിൽ സ്നാനം ചെയ്തു അല്ലെ. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തി എല്ലാവരും അവിടെ ആരെയൊക്കെ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആരൊക്കെയാണ്? ധൃതരാഷ്ട്രർ, ഗാന്ധാരി, കുന്തി മഹാറാണി, പിന്നെ ഉത്തര, അതുപോലെ സ്ത്രീകളായിട്ടുള്ള എല്ലാവരും ഉണ്ടല്ലേ. അതായത് ധൃതരാഷ്ട്രയുടെ 100 മക്കളുടെ ഭാര്യമാരുണ്ട്, ഒരു മകളായിട്ടുള്ള ദുശ്ശളയുണ്ട്, ദ്രൗപദി, എല്ലാവരും ഉണ്ടല്ലേ. എല്ലാ സ്ത്രീ പ്രജകളും അവിടെ ഉണ്ട്. പുരുഷന്മാര് മാത്രമാണ് യുദ്ധത്തിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. അപ്പൊ അവരൊക്കെ ഭയങ്കരമായ സങ്കടത്തോടു കൂടി കരയുമ്പോ ഭഗവാൻ ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ ആയിട്ട് ഓരോരുത്തരെയും ആശ്വസിപ്പിച്ചു. അതുപോലെ ഈ ഭൗതിക പ്രകൃതിയില് നമ്മള് ഇതിന്റെ ഈ പ്രകൃതി നിയമങ്ങൾക്ക് വിധേയരാണ് നമ്മള്, അത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുകയുണ്ടായി ഭഗവാൻ എന്ന് നമ്മൾ കണ്ടു അല്ലെ. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ തിരിച്ച് ദ്വാരയ്ക്ക് മടങ്ങാൻ നിൽക്കുമ്പോ ഉത്തര ഓടി വന്ന് പറയാണല്ലേ, തന്റെ നേരെ വരുന്ന ബ്രഹ്മാസ്ത്രം അതിനെ തടുക്കാൻ പറ്റാതെ നേരിട്ട് ഭഗവാന്റെ അടുത്ത് വന്ന് പറയാണ്, ഭഗവാൻ അല്ലാതെ മറ്റാർക്കും രക്ഷിക്കാൻ പറ്റില്ല അല്ലെ. എത്ര മൃത്യു, അതായത് പാഹി പാഹി മഹായോഗിൻ ദേവദേവ ജഗത്തതെ നാന്യം ത്വദഭയം പശ്യേ ഇത്ര മൃത്യു പരസ്പരം. ഭഗവാൻ അല്ലാതെ മറ്റൊരു ആശ്രയമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉത്തര വരുന്നത്. അങ്ങനെ ഉത്തര വന്നപ്പോ തന്നെ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ ഒരു അങ്കുഷ്ട രൂപത്തിൽ ഉത്തരയുടെ ഗർഭപാത്രത്തിലേക്ക് പ്രവേശിക്കുകയുണ്ടായി. മാത്രമല്ല ഭഗവാന്റെ സുദർശന ചക്രം ഈ ഒരു ബ്രഹ്മാസ്ത്രത്തെ തടുത്തു. അപ്പൊ ഈ 2 അസ്ത്രങ്ങൾ, അതായത് ബ്രഹ്മാസ്ത്രവും സുദർശന ചക്രവും ചേർന്നുണ്ടാകുന്ന ആ ഒരു ഉജ്ജ്വല പ്രഭ, അതിനെ ഓവർകം ചെയ്യാൻ ആ ഭ്രൂണത്തിന് സാധിക്കില്ല എന്ന് അറിയുന്നത് കൊണ്ടാണ് ഭഗവാൻ അങ്കുഷ്ട രൂപത്തില് പരീക്ഷിത് മഹാരാജാവിന്റെ അടുത്ത് പോയത്. അതായത് ഗർഭപാത്രത്തിലേക്ക്, ഉത്തരയുടെ ഗർഭപാത്രത്തിലേക്ക് പ്രവേശിക്കുകയുണ്ടായി എന്നാണ് പറയുന്നത്. അങ്ങനെ ആ കുട്ടിയെ പ്രൊട്ടക്ട് ചെയ്യാണ് ചെയ്തത്. അത് കഴിഞ്ഞ് കുന്തി മഹാറാണി ഭഗവാനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളാണ് 18ാമത്തെ ശ്ലോകം മുതൽ നമ്മൾ, കഴിഞ്ഞ ശ്ലോകം മുതൽ നമ്മൾ കണ്ടു അല്ലെ. ഭഗവാനെ പറ്റി എന്താണ് ആദ്യം തന്നെ? നമസ്യേ പുരുഷം ത്വാദ്യം ഈശ്വരം പ്രകൃതി പരം അലക്ഷ്യം സർവഭൂതാനാം അന്തർബഹിരവസ്ഥിതം. ഇതാണ് ആദ്യത്തെ ശ്ലോകം അല്ലെ. അപ്പോ അവിടെ എന്താണ് കുന്തി മഹാറാണി പറയുന്നത്? ഭഗവാനെ പ്രണമിക്കുന്നു അല്ലെ. നമസ്യേ എന്നാണ് ആദ്യം തന്നെ പറയുന്നത്. നമസ്യേ പുരുഷം ത്വാദ്യം, അതായത് ആദ്യ പുരുഷനായിട്ടുള്ള ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു എന്നാണ് പറയുന്നത്. നമസ്തേ പുരുഷൻ ത്വാദ്യം ഈശ്വരം പ്രകൃതി പരം അലക്ഷ്യം സർവഭൂതാൻ. ഈ ഭൗതിക പ്രകൃതിക്കൊക്കെ അതീതനായിട്ടുള്ള ഭഗവാനാണ് ഭഗവാൻ. പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ ഈ ഒരു ത്രിഗുണങ്ങൾക്കൊന്നും അധീനനായിട്ടുള്ള വ്യക്തിയല്ല. പിന്നെ എന്ത് പറയുന്നു? അദൃശ്യനാണ് അല്ലെ. ഭഗവാൻ അകത്തും പുറത്തും ഭഗവാൻ, എല്ലാവരുടെ അകത്തും പുറത്തും ഭഗവാൻ ഉണ്ടെങ്കിലും ഭഗവാൻ എല്ലാവർക്കും അദൃശ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുന്തി മഹാറാണി തന്റെ പ്രാർത്ഥന ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇവിടെ ഈ ഒരു ശ്ലോകത്തിൽ എന്താ പറയുന്നത്? പരിമിതമായ ഇന്ദ്രിയ ദൃഷ്ടിയുടെ പരിധിക്ക് അതീതനാകയാൽ മായയുടെ യവനികയാൽ മറയ്ക്കപ്പെട്ട നിത്യ അവ്യയ ഘടകമാണങ്ങ്. അപ്പോ ഭഗവാനെ നമ്മളെ ഈ മഹാമായയാണ് നമുക്ക് മറച്ചു പിടിക്കുന്നത് എന്നാണ് കുന്തി മഹാറാണി പറയുന്നത്. കഥാപാത്രമായി വേഷം ധരിച്ച നടനെ വേർതിരിച്ചറിയാനാകാത്തതുപോലെ അങ്ങ് മൂഢനിരീക്ഷകന് അദൃശ്യനാകുന്നു. അപ്പൊ ഒരു വേഷം കെട്ടി വന്നു കഴിഞ്ഞാൽ, വേഷപ്രച്ഛന്നനായി വന്നു കഴിഞ്ഞാൽ നമുക്ക് ആളെ തിരിച്ചറിയാനാകാത്തത് പോലെയാണ് മൂഢനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഭഗവാൻ അദൃശ്യനാക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ ഭക്തന്മാർക്ക് ഭഗവാനെ മനസ്സിലാകുന്നു. അതുകൊണ്ടാണ് ഉത്തര ഓടി വന്ന് ഭഗവാന്റെ അടുത്ത് പ്രാർത്ഥിച്ചതും ഇപ്പോ കുന്തി മഹാറാണി പ്രാർത്ഥിക്കുന്നതും എന്തുകൊണ്ടാണ്? ഭഗവാനെ മനസ്സിലായത് കൊണ്ട് തന്നെയാണ് അല്ലെ. ഭഗവാനെ ഒരിക്കലും കുന്തി മഹാറാണി തന്റെ സഹോദരന്റെ ഒരു പുത്രനായിട്ടുള്ള രീതിയിലല്ല ഇവിടെ കാണുന്നത് നമുക്ക് അറിയാൻ പറ്റും. നമ്മൾ നേരത്തെ വർക്കൗട്ടിലും അത് വായിച്ചു അല്ലെ. ഒരിക്കലും തന്റെ സഹോദര പുത്രനായിട്ടുള്ള ശ്രീകൃഷ്ണനെ അല്ല കുന്തി മഹാറാണി വണങ്ങുന്നത്. നമസ്യേ പുരുഷൻ ത്വാദ്യം എന്ന് പറയുന്നത് ആദ്യ പുരുഷനായിട്ടുള്ള പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനെയാണെന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പൊ ഭഗവാനെ മനസ്സിലാക്കാൻ ഭഗവാന്റെ ഭക്തന്മാർക്ക് സാധിക്കുന്നു. പക്ഷെ മൂഢനായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഭഗവാൻ എന്താണ്? അദൃശ്യനാണല്ലേ. ഇത് ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത എന്ന് പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ. അപ്പോ ഇവിടെ പറയുന്നതും അതേ കാര്യം തന്നെയാണ്. പരിമിതമായ ഇന്ദ്രിയ ദൃഷ്ടിയുടെ പരിധിക്ക് അതീതനാകിയാൽ, ഭഗവാൻ അതിന് ഉപരിയാകിയാൽ, മായയുടെ യവനികയാൽ, മായ എന്ന
ഒരു കർട്ടൻ അത് ഇട്ടിട്ടാണ് നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കാത്തത്. വേസി ഭക്തി വേദാന്ത സമിശ്ര പ്രഭുപാക്കിച്ചേ. അല്പജ്ഞാനികളായവർ ഭഗവാൻ ശ്രീകൃഷ്ണനെ നമ്മെ പോലുള്ള സാധാരണ വ്യക്തിയായി തെറ്റിദ്ധരിക്കുന്നുവെന്നും അപ്രകാരം അവർ അദ്ദേഹത്തെ നിന്ദിക്കുന്നുവെന്നും ഭഗവത്ഗീതയിൽ ഭഗവാൻ സ്ഥിരീകരിച്ചിരിക്കുന്നു. അതേ വസ്തുത തന്നെയാണ് കുന്തി ദേവിയും സ്ഥാപിക്കുന്നത്. ഭഗവാന്റെ അധികാരത്തെ നിഷേധിക്കുന്നവരാണ് അല്പജ്ഞാനികൾ. അത്തരം വ്യക്തികളെ അസുരന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നു. ഭഗവാന്റെ പ്രാമാണിക്യത്തെ അസുരന്മാർ അംഗീകരിക്കുന്നില്ല. ശ്രീരാമൻ, ശ്രീ നരസിംഹൻ, ശ്രീ വരാഹം എന്നിങ്ങനെയുള്ള രൂപങ്ങളിലോ അദ്ദേഹത്തിന്റെ യഥാർത്ഥ ശ്രീകൃഷ്ണ രൂപത്തിലോ ഭഗവാൻ സ്വയം നമ്മുടെ മധ്യ അവതരിക്കുമ്പോഴൊക്കെ മനുഷ്യർക്ക് അസാധ്യമായ നിരവധി അത്ഭുത കൃത്യങ്ങൾ നിർവഹിക്കുന്നു. ഈ ബൃഹത് ഗ്രന്ഥത്തിലെ ദശമസ്കന്ധത്തിൽ വർണ്ണിച്ചിരിക്കുന്നത് പോലെ തന്റെ മാതാവിന്റെ മടിത്തട്ടിൽ ക്ലാസ് എടുക്കണം, ക്ലാസ് എടുക്കണം. എല്ലാവരും സംസാരിക്കുമ്പോ എങ്ങനെയാ മാതാജി ക്ലാസ് എടുക്കാം? ഈ ബൃഹത് ഗ്രന്ഥത്തിന്റെ ദശമസ്കന്ധത്തിൽ വർണ്ണിച്ചിരിക്കുന്നത് പോലെ തന്റെ മാതാവിന്റെ മടിത്തട്ടിൽ പിഞ്ചു ശിശുവായിരിക്കുമ്പോൾ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ മാനവർക്ക് അസാധ്യമായ തന്റെ കൃത്യങ്ങൾ പ്രദർശിപ്പിച്ചു. അപ്പോ ഇവിടെ എന്താ പറയുന്നത്? ഭഗവത്ഗീതയിൽ തന്നെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, എന്താണ് ആ ശ്ലോകം? ഞാൻ മറന്നുപോയി. മാനുഷീം തനുമാശ്രിതം എന്ന് പറഞ്ഞിട്ടൊരു ശ്ലോകം ഉണ്ടല്ലോ ഭഗവത്ഗീതയില്. അതായത് ഞാൻ മൂഢന്മാരായിട്ടുള്ള ആളുകൾ എന്നെ ഒരു സാധാരണ ഭൗതിക ശരീരത്തിലുള്ള ഒരു സാധാരണ വ്യക്തിയായിട്ട് തെറ്റിദ്ധരിക്കുന്നു, അങ്ങനെ ഭഗവാനെ അപമാനിക്കുന്നു അല്ലെങ്കിൽ നിന്ദിക്കുന്നു എന്ന് ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട് അല്ലെ. അവരെ ഭഗവാൻ പറഞ്ഞിരിക്കുന്നത് മൂഢന്മാരായിട്ടുള്ള വ്യക്തികൾ എന്നാണ്. അതായത് ഇവിടെ പറയുന്നു, അല്പജ്ഞാനികളായവർ ഭഗവാൻ ശ്രീകൃഷ്ണനെ നമ്മെ പോലുള്ള സാധാരണ വ്യക്തിയായി തെറ്റിദ്ധരിക്കുന്നു എന്നും. അതായത് നമുക്കിവിടെ ദുര്യോധനൻ ഭഗവാനെ സാധാരണ ഒരു വ്യക്തിയായിട്ടാണ് കണ്ടത്, ഒരു മാജിക്കൽ പവർ ഉള്ള ഒരു വ്യക്തി അങ്ങനെയാണ് വിചാരിച്ചിട്ടുള്ളൂ. ദുര്യോധനെ പോലെയുള്ള നരാധമന്മാരായിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ മൂഢന്മാരായിട്ടുള്ള വ്യക്തികൾ, അല്പജ്ഞാനികളായിട്ടുള്ളവർ അങ്ങനെയാണ് ഭഗവാനെ ധരിക്കുന്നത്. അതായത് വസുദേവരുടെയും ദേവകിയുടെയും പുത്രനായിട്ടുള്ള ഒരു സാധാരണ വ്യക്തി എന്നാണ് കരുതിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികൾ എന്ത് ചെയ്യുന്നു? ഭഗവാനെ നിന്ദിക്കുന്നു എന്നാണ് പറയുന്നത് അല്ലെ. ഭഗവത്ഗീതയിൽ ഭഗവാൻ തന്നെ പറഞ്ഞ കാര്യമാണ്. അത് തന്നെയാണ് ഇവിടെ കുന്തി മഹാറാണിയും പറയുന്നത്. ഭഗവാന്റെ അധികാരത്തെ നിഷേധിക്കുന്നവരാണ് അല്പജ്ഞാനികൾ. അത്തരം വ്യക്തികളെ അസുരന്മാർ എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ഭഗവാനെ നിഷേധിക്കുന്നവരെ അസുരന്മാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഭഗവാന്റെ പ്രാമാണിക്യത്തെ അസുരന്മാർ അംഗീകരിക്കുന്നില്ല. ഭഗവാൻ അതായത് ശ്രീരാമൻ, നരസിംഹാവതാരം, വരാഹാവതാരം ഇങ്ങനെയുള്ള രൂപങ്ങളിലൊക്കെ ഭഗവാൻ സ്വയം ഇവിടെ പ്രത്യക്ഷപ്പെടുമ്പോഴും അതൊക്കെ എന്താണ്? വരാഹമൂർത്തി അദ്ദേഹത്തെ വരാഹമൂർത്തി ഒരു പന്നിയുടെ രൂപത്തിൽ വന്നത് കൊണ്ട് ഒരു പന്നിയായിട്ട് അവഹേളിച്ചേക്കാം ആളുകൾ അല്ലെ. പക്ഷെ അതുപോലെ നരസിംഹമൂർത്തി ഹാഫ് മാൻ ഹാഫ് ലയൺ ആണ് അല്ലെ, പകുതി സിംഹവും പകുതി മനുഷ്യനുമായിട്ടുള്ള ഭഗവാന്റെ അവതാരമാണ്. അപ്പൊ ഇതൊക്കെ ഭഗവാന്റെ വ്യക്തി രൂപങ്ങളാണ്, വ്യക്തി രൂപത്തിലുള്ള അവതാരങ്ങളാണ്. ഈ ഓരോ രൂപങ്ങളും എന്താണ്? അതീന്ദ്രിയങ്ങളാണ്. ഭഗവാന്റേത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതീന്ദ്രിയമായിട്ടുള്ള രൂപമാണ്, അതുപോലെ ശാശ്വതമായിട്ടുള്ള രൂപമാണ്. ഭഗവാൻ ഈ അവതരിക്കുന്നതൊക്കെയും ഭഗവാന്റെ ആധ്യാത്മിക ലോകത്തില് ഓരോരോ വൈകുണ്ഠ ലോകങ്ങൾ തന്നെ ഉണ്ട് ഭഗവാന്റെ ഓരോ മൂർത്തിക്കും. ഭഗവാൻ സ്വയം നമ്മുടെ മധ്യ അവതരിക്കുമ്പോഴൊക്കെ മനുഷ്യർക്ക് അസാധ്യമായ നിരവധി അത്ഭുത കൃത്യങ്ങൾ നിർവഹിക്കുന്നു. അത് നമുക്ക് ഭാഗവതത്തിൽ തന്നെ 10ാമത്തെ സ്കന്ധത്തിൽ എത്തിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഒരുപാട് ലീലകൾ, ഭഗവാന്റെ ലീലകൾ അല്ലെ. കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ തൊട്ടുള്ള ലീലകളുണ്ട്. ചെറിയ പൊടിക്കുട്ടിയായിരിക്കുമ്പോഴുള്ള പൂതന മോക്ഷം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ എത്തുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ഒരുപാട് ഭഗവാന്റെ ലീലകൾ അത് സാധാരണ മനുഷ്യർക്ക് അനുകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. പിഞ്ചു ശിശു ആയിരിക്കുമ്പോൾ തന്നെ ഭഗവാൻ ശ്രീകൃഷ്ണൻ മാനവർക്ക് അസാധ്യമായ തന്റെ കൃത്യങ്ങൾ പ്രദർശിപ്പിച്ചു. ഭഗവാനെ വധിക്കാനായി തന്റെ സ്ഥലങ്ങളിൽ വിഷം പുരട്ടി വന്നെത്തിയെങ്കിലും രാക്ഷസിയായ പൂതന ഭഗവാനാൽ വധിക്കപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോ ഒരു കുഞ്ഞു കുട്ടീനെ മുലപ്പാലിൽ വിഷം കലർത്തി കൊല്ലാൻ വേണ്ടിയാണ് പൂതന വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ പൂതന വധിക്കപ്പെടുകയാണ് ചെയ്തത് അല്ലെ. ഭഗവാന് ഒന്നും സംഭവിച്ചില്ല. അത്രയും ഒരു ലീലകൾ ആടിയിട്ടുള്ള ആളാണ് ഭഗവാൻ. ഒരു സാധാരണ ശിശു അല്ല ഭഗവാൻ എന്ന് മനസ്സിലാക്കാൻ ഭഗവാന്റെ ലീലകൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. പക്ഷെ എന്നാലും ഇന്നത്തെ കാലത്തുള്ള സാധാരണ മനുഷ്യരെന്താ വിചാരിക്കുന്നത്? ഇതൊക്കെ ഒരു കെട്ടുകഥയാണ് അല്ലെ, ഒരു ഡെവലപ്ഡ് സ്റ്റോറി മാത്രമാണ്. നമ്മൾ ഇന്നത്തെ കാലത്ത് കുറെ എന്താ പറയാ സ്റ്റോറി റൈറ്റേഴ്സ് എഴുതുന്നത് പോലത്തെ ഒരു സ്റ്റോറി ആയിട്ട് അവർ കണക്കാക്കുന്നു. അതുകൊണ്ട് ഭഗവാനെ അംഗീകരിക്കുന്നില്ല അവര്. ഒരു സാധാരണ ശിശുവിനെ പോലെ മുലകുടിച്ച ഭഗവാൻ അവളുടെ പ്രാണനെ തന്നെ വലിച്ചെടുത്തു. അതുപോലെ ഒരു ബാലൻ കുമിളെടുക്കുന്ന ലാഘവത്തോടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഗോവർദ്ധന പർവ്വതത്തെ എടുത്തുയർത്തുകയും
വൃന്ദാവനവാസികൾക്ക് സംരക്ഷണം നൽകാനായി അനേക ദിനങ്ങൾ തുടർച്ചയായി അപ്രകാരം നിലകൊള്ളുകയും ചെയ്തു. അപ്പോ ഭഗവാൻ ഒരു കുഞ്ഞുകുട്ടിയായിട്ടിരിക്കുന്ന ഭഗവാൻ വിഷം കലർത്തിയ പൂതനയുടെ മുലപ്പാല് കുടിച്ചെങ്കിലും ഭഗവാൻ ഒന്നും സംഭവിച്ചില്ല അല്ലെ. നമുക്കാണെങ്കിലോ നമ്മൾ അപ്പോഴേ മരിച്ചു പോകും അല്ലെ. അതുകൊണ്ട് ഭഗവാൻ ഒരിക്കലും നമ്മളെ പോലെയുള്ള ഒരു വ്യക്തിയല്ല, അല്ലെങ്കിൽ ഒരു സാധാരണ ഭൗതിക ശരീരത്തിൽ ഇരിക്കുന്ന ഒരു സാധാരണ ഒരു ശിശു ആയിരുന്നില്ല, അല്ലെങ്കിൽ സാധാരണ ഒരു വ്യക്തി ആയിരുന്നില്ല. ഭഗവാൻ അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനാണ്, പരമ ദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണ്. അത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മള് ചിലരൊക്കെ വിചാരിക്കും നമ്മൾ എന്തെങ്കിലും ഒക്കെ ചെയ്താൽ, യോഗ ഒക്കെ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് ഭഗവാനാകാൻ പറ്റുമെന്ന്. പക്ഷെ ഭഗവാൻ ഒന്നും ചെയ്തിട്ടല്ല ഭഗവാനായത്. ഭഗവാൻ ജനിച്ചത് തന്നെ അവതരിക്കുമ്പോ ദേവകി മാതാവിനും വസുദേവർക്കും ജയിലില് അവതരിക്കുമ്പോ തന്നെ ഭഗവാൻ എങ്ങനെയാ അവതരിച്ചത്? കുഞ്ഞുകുട്ടിയായിട്ടാണോ? അല്ല, ഭഗവാൻ ചതുർഭുജവാനായിട്ടുള്ള മഹാവിഷ്ണു ആയിട്ട് തന്നെയാണ് അവർക്ക് മുന്നിൽ പ്രത്യക്ഷനാവുകയാണ് ചെയ്തത്. അപ്പോ ദേവകി മാതാവ് റിക്വസ്റ്റ് ചെയ്യാണ് ചെയ്തത് ഒരു സാധാരണ കുട്ടിയായിട്ട് വരണം എന്ന്. അപ്പോഴാണ് കുട്ടിയായിട്ട് വന്നത്. അപ്പോ ഭഗവാൻ അവതരിക്കുമ്പോ തന്നെയും ഭഗവാനാണ്, അല്ലാണ്ട് എന്തെങ്കിലും ചെയ്തിട്ടല്ല ഭഗവാനായത്. അപ്പോ കുഞ്ഞുകുട്ടിയായിരുന്ന ഭഗവാൻ ശ്രീകൃഷ്ണൻ വിഷം കലർന്ന മുലപ്പാല് കുടിച്ചിട്ടും ഭഗവാൻ ഒന്നും സംഭവിച്ചില്ല. പക്ഷെ പൂതനയുടെ പ്രാണനെ തന്നെ വലിച്ചെടുക്കാൻ ഭഗവാന് സാധിച്ചു. അതുപോലെ ഭഗവാന്റെ ഗോവർദ്ധന ഉദ്ധാരണ ലീല. ഭഗവാൻ എങ്ങനെയാണ് ഗോവർദ്ധനം ഉയർത്തിയത്? തന്റെ ഇടത് കൈയിലെ ചെറിയ വിരലിന്റെ മുകളിലാണ് 7 ദിവസം തുടർച്ചയായി 7 ദിവസമാണ് ഭഗവാൻ ഗോവർദ്ധനം ഉയർത്തിപ്പിടിച്ചത്. അപ്പോ ഒരു കൂൺ ഉയർത്തുന്നത് പോലെ, അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഒരു കൂൺ ഉയർത്തുന്നത് പോലെയാണ് ഗോവർദ്ധന പർവ്വതത്തെ കയ്യിലെടുത്ത് ഉയർത്തിയത് ഭഗവാൻ. അപ്പൊ അതൊന്നും നമുക്ക് അനുകരിക്കാൻ സാധിക്കില്ല അല്ലെ. പുരാണങ്ങൾ, ഇതിഹാസങ്ങൾ, ചരിത്രങ്ങൾ, ഉപനിഷത്തുകൾ തുടങ്ങിയ ആധികാരിക വേദ സാഹിത്യങ്ങളിൽ പ്രതിപാദിച്ചിട്ടുള്ള ഭഗവാന്റെ അമാനുഷിക കൃത്യങ്ങളിൽ ചിലതാണിവ. ഭഗവത്ഗീത രൂപത്തിൽ അത്ഭുതകരമായ നിർദ്ദേശങ്ങൾ ഭഗവാൻ പ്രദാനം ചെയ്തിരിക്കുന്നു. യോദ്ധാവായും ഗൃഹസ്ഥനായും ഗുരുവായും പരിത്യാഗിയായും ഒക്കെ ആശ്ചര്യകരമായ കഴിവുകൾ ഭഗവാൻ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോ ഭഗവാന്റെ ലീലകളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. പുരാണങ്ങളും ഇതിഹാസങ്ങളും ഉപനിഷത്തുകളും തുടങ്ങിയ ആധികാരിക വേദ സാഹിത്യങ്ങൾ പ്രതിപാദിച്ചിട്ടുള്ള ഭഗവാന്റെ അമാനുഷിക കൃത്യങ്ങളിൽ ചിലതാണിവ. അപ്പൊ ഇതൊക്കെ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? ശ്രീമദ് ഭാഗവതം ദശമസ്കന്ധത്തിൽ ഇതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ട് ഉണ്ട്. അതുപോലെ മഹാഭാരതത്തിലും കുറച്ച് പോർഷൻസ് ഉണ്ടാവും. ഇതിഹാസങ്ങൾ, പുരാണങ്ങൾ, ഇതിൽ നിന്നൊക്കെയാണ് ഭഗവാന്റെ ലീലാകഥകൾ നമുക്ക് കിട്ടുന്നത്. ഭഗവത്ഗീത രൂപത്തിൽ നമുക്ക് ഭഗവാന്റെ നിർദ്ദേശം വളരെ മനോഹരമായിട്ട് എങ്ങനെ ഒരു ജീവിതം ജീവിക്കണം എന്ന നിർദ്ദേശം ഭഗവാൻ നമുക്ക് തന്നിട്ടുണ്ട്. അതുപോലെ യോദ്ധാവായിട്ട്, ഗൃഹസ്ഥനായിട്ട്, ഗുരുവായിട്ട്, പരിത്യാഗിയായിട്ട് ഒക്കെ ഭഗവാൻ ആശ്ചര്യകരമായ കഴിവുകൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വ്യാസൻ, ദേവലൻ, അസിതൻ, നാരദൻ, മധ്വൻ, ശങ്കരൻ, രാമാനുജൻ, ശ്രീ ചൈതന്യ മഹാപ്രഭു, ജീവഗോസ്വാമി, വിശ്വനാഥ ചക്രവർത്തി, ഭക്തി സിദ്ധാർത്ഥ സരസ്വതി തുടങ്ങിയ ആധികാരിക വ്യക്തികളും ഗുരു ശിഷ്യ പരമ്പരയിലെ മറ്റെല്ലാ പ്രാമാണികന്മാരും ശ്രീകൃഷ്ണ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായി അംഗീകരിച്ചിരിക്കുന്നു. അപ്പോ ഒരു ഗുരുശിഷ്യ പരമ്പര തന്നെയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത് അല്ലെ. വ്യാസൻ, ദേവലൻ, അസിതൻ, നാരദൻ ഇവരൊക്കെയും ഭഗവാൻ ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് നമുക്ക് പറഞ്ഞു വെച്ചിട്ടുണ്ട്. എല്ലാവരും ആധികാരികമായിട്ട് അല്ലെ. ഇവിടെ നമുക്കറിയാം ചൈതന്യ മഹാപ്രഭു ഭക്താവതാരമാണ് അല്ലെ. മഹാപ്രഭു ഭഗവാന്റെ തന്നെ അവതാരമാണ്. പക്ഷെ ഗുരുവായിട്ടും, ഗുരുശിഷ്യ പരമ്പരയിൽ, നമ്മുടെ ബ്രഹ്മമധ്വ ഗൗഡിയ പരമ്പരയിൽ ഒരു ഗുരുവായിട്ടും വരുന്നു. ശ്രീ രൂപ ഗോസ്വാമിക്കും സനാതന ഗോസ്വാമിക്കും ഒക്കെ ഉപദേശം കൊടുത്തിരിക്കുന്നത് ആരാണ്? ചൈതന്യ മഹാപ്രഭു ആണ് അല്ലെ. അപ്പൊ ഭഗവാൻ ഗുരുവായിട്ട് അർജുനന് ഉപദേശം കൊടുത്തിരിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ ഗൃഹസ്ഥനായിട്ടുണ്ട്, ഗുരുവായിട്ടുണ്ട്, യോദ്ധാവായിട്ടുണ്ട്. എല്ലാ തരത്തിലും ഭഗവാന്റെ കർത്തവ്യം നിർവഹിക്കുകയുണ്ടായി. ഒരു സാധാരണ വ്യക്തിയെ പോലെയാണ് നിർവഹിക്കുന്നത്. പക്ഷെ ഭഗവാൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ. അതുകൊണ്ടാണ് ഭഗവത്ഗീതയില് ഭഗവാനെ അർജുനൻ വിളിക്കുന്നത് അച്യുത. എന്നാൽ ഒരിക്കലും ച്യുതി സംഭവിക്കാത്തവൻ. എന്ത് തന്നെ റോളില് ഭഗവാൻ ഇരുന്നാലും ഭഗവാൻ എന്ത് സംഭവിക്കുന്നില്ല? ച്യുതി സംഭവിക്കുന്നില്ല. ആധികാരിക സാഹിത്യങ്ങളിൽ നിരവധി സ്ഥലങ്ങളിൽ ഭഗവാൻ സ്വയവും പരമദിവ്യോത്തമ പുരുഷനായി ഉദ്ഘോഷിച്ചിരിക്കുന്നു. അത് നമ്മൾ ഭഗവത്ഗീതയിൽ തന്നെ കണ്ടിട്ടുണ്ട് അല്ലെ. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ. ഭഗവാൻ പറയുന്ന കാര്യമാണ് അല്ലെ. അഹം എന്ന് പറയുന്ന ആരെയാണ്? ഭഗവാനെ തന്നെയാണ് ഭഗവാൻ പറയുന്നത്. അപ്പോ ഭഗവാൻ തന്നെ ഈ കാര്യങ്ങൾ ഉദ്ഘോഷിച്ചിട്ടുണ്ട്. ഭഗവാൻ സ്വയം പരമദിവ്യോത്തമ പുരുഷനാണ് എന്ന് ഭഗവാൻ തന്നെ പറഞ്ഞിരിക്കുന്നു. എങ്കിൽ തന്നെയും അസുര മനോഭാവമുള്ള ചില വിഭാഗം വ്യക്തികൾ ഭഗവാനെ പരമനിരപേക്ഷ സത്യമായി അംഗീകരിക്കാൻ സദാ വൈമനസ്യം കാട്ടുന്നു.
ഇത് ഭാഗികമായി അവരുടെ അല്പജ്ഞാനത്താലും ഭാഗികമായി അവരുടെ വർത്തമാന കാലത്തിലെയും ഭൂതകാലത്തിലെയും നിരവധി ദുഷ്കൃതങ്ങളുടെ ഫലമായി ഉണ്ടായ ദൃഢമായ നിർബന്ധ ബുദ്ധിയാലുമാകുന്നു. അപ്പോ രണ്ട് പോർഷൻ ആയിട്ടാണ് പറയുന്നത് ഇതിന്റെ കാരണം. അതായത് അസുരിക മനോഭാവമുള്ള ആളുകള് ഭഗവാനെ ഒട്ടും അംഗീകരിക്കുന്നില്ല. ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിലൂടെ പറയുന്നു, ഭഗവാന്റെ ലീലാകഥകളിലൂടെ ഭഗവാൻ നമുക്ക് കാണിച്ചു തരുന്നു ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാനാണെന്ന്. കൂടാതെ അസിതൻ, ദേവലൻ, വ്യാസൻ തുടങ്ങിയിട്ടുള്ള ഗുരുശിഷ്യ പരമ്പരയിലൂടെയും നമുക്ക് കിട്ടുന്നു ഭഗവാനാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് അറിവ്. പക്ഷെ എന്നിട്ടും ചില ആളുകള് കൃഷ്ണ മ്യൂട്ട് ചെയ്തിരുന്നാൽ നന്നായിരുന്നു. എന്നിട്ടും ആസുരിക സ്വഭാവമുള്ള ആളുകള് ഭഗവാനെ അംഗീകരിക്കുന്നില്ല. ഭഗവാന്റെ ആ ഒരു പരമദിവ്യോത്തമ പുരുഷനാണെന്നുള്ള ആ ഒരു പൊസിഷൻ അവർ അംഗീകരിക്കുന്നില്ല. അതിന് രണ്ട് കാരണങ്ങളാണ് ഇവിടെ പറയുന്നത്. അതിന്റെ 50% ഭാഗികമായിട്ട് അവരുടെ അല്പജ്ഞാനത്താലും, അതായത് അവർക്ക് ജ്ഞാനം കുറഞ്ഞു പോയത് കൊണ്ടും, ഭാഗികമായിട്ട് അവരുടെ വർത്തമാന കാലത്തിലെയും ഭൂതകാലത്തിലെയും നിരവധി ദുഷ്കൃത്യങ്ങളുടെ ഫലമായി ഉണ്ടായ ദൃഢമായ നിർബന്ധ ബുദ്ധിയാലുമാകുന്നു. അപ്പോ പൂർവ്വജന്മ കർമ്മങ്ങളാൽ ഉണ്ടായിട്ടുള്ള നിർബന്ധ ബുദ്ധി അതുകൊണ്ടും കൂടിയാണ് അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കാത്തത്. അപ്പൊ രണ്ട് കാരണമാണ്. ഒന്ന്, അവർക്ക് പൂർണ്ണമായ ജ്ഞാനമില്ല. രണ്ടാമത്തേത്, അവരുടെ പൂർവ്വജന്മ കർമ്മങ്ങളും അതുപോലെ പ്രസന്റ് ആയിട്ടില്ലേ വർത്തമാന കാലത്തിലെ കർമ്മങ്ങളും കാരണം ഉണ്ടായിട്ടുള്ള കുറച്ച് നിർബന്ധ ബുദ്ധി അല്ലെ, അത് കാരണം അവർക്ക് ഭഗവാനെ അംഗീകരിക്കാൻ സാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഭഗവാൻ അവരുടെ മുന്നിൽ പ്രത്യക്ഷമായി ഉണ്ടായിരുന്നപ്പോഴും അത്തരം വ്യക്തികൾ ശ്രീകൃഷ്ണ ഭഗവാനെ അംഗീകരിച്ചിരുന്നില്ല. തങ്ങളുടെ അപൂർണങ്ങളായ ഇന്ദ്രിയങ്ങളെ അമിതമായി ആശ്രയിക്കുന്നവർക്കും ഭഗവാനെ പരമപുരുഷനായി തിരിച്ചറിയുക സാധ്യമല്ലെന്നതാണ് മറ്റൊരു വിഷമത. അപ്പോ നമുക്ക് നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്നതാണ് സത്യം എന്നാണ് നമ്മൾ പറയാ അല്ലെ. അപ്പോ ഭഗവാനെ കണ്ടിട്ടും, കണ്ണിന് മുന്നിൽ കണ്ടിട്ടും ആ കാലഘട്ടത്തിലുള്ള അസുരന്മാരായിട്ടുള്ള ആളുകൾക്ക് ഭഗവാനെ മനസ്സിലാക്കാനോ അംഗീകരിക്കാനോ സാധിച്ചിട്ടില്ല. അത് എന്തുകൊണ്ടാണ്? നമ്മൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾ, അപൂർണമായിട്ടുള്ള ഇന്ദ്രിയങ്ങളെ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു അല്ലെ. അതുകൊണ്ടാണ് നമുക്ക് സാധിക്കാത്തത്. അപൂർണങ്ങളായ ഇന്ദ്രിയങ്ങളെ അമിതമായി ആശ്രയിക്കുന്നവർ, അതായത് ഇത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് കാണുന്നതേ വിശ്വസിക്കൂ എന്ന് പറയുന്നവർക്ക് ഒരിക്കലും ഭഗവാനെ വിശ്വസിക്കാൻ സാധിക്കില്ല. കാരണം എന്തുകൊണ്ടാണ്? ഭഗവാൻ ഒരിക്കലും നമ്മുടെ മാംസചക്ഷുസിന് മുന്നിൽ വരുന്ന ആളല്ല. കാരണം ഭഗവാൻ അതീന്ദ്രിയനായിട്ടുള്ള ഭഗവാനാണ്. അത് ശാസ്ത്രങ്ങൾ പഠിച്ച് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഭഗവാനെ തിരിച്ചറിയാൻ കഴിയുള്ളൂ. അല്ലാണ്ട് എന്റെ കൺമുന്നിൽ ഭഗവാൻ വരട്ടെ അപ്പോൾ ഞാൻ വിശ്വസിച്ചോളാം എന്ന് പറയുന്നവർക്ക് ഒരിക്കലും ഭഗവാനെ വിശ്വസിക്കാനോ അംഗീകരിക്കാനോ സാധിക്കില്ല. അത്തരം വ്യക്തികൾ ആധുനിക ശാസ്ത്രജ്ഞന്മാരെ പോലെയാണ്. അവർ തങ്ങളുടേതായ പരീക്ഷണപരമായ ജ്ഞാനത്താൽ സർവ്വതിനെയും മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ അപൂർണമായ പരീക്ഷിച്ചറിയുന്ന ജ്ഞാനത്താൽ പരമപുരുഷനെ ഗ്രഹിക്കുക അസാധ്യമാണ്. ഇവിടെ ഭഗവാനെ അധോക്ഷജൻ അഥവാ പരീക്ഷണ ജ്ഞാനത്തിന്റെ പരിധിക്ക് അതീതൻ എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നു. അപ്പോ ഇവിടെ കുന്തി മഹാറാണി ഉപയോഗിച്ചിരിക്കുന്നത് അധോക്ഷജൻ എന്ന പേരാണ് അല്ലെ. അപ്പൊ ഭഗവാൻ എന്ന് പറയുന്നത് കണ്ണുകൾക്ക് പ്രാപ്യനായിട്ടുള്ള ആളല്ല എന്നാണ് അധോക്ഷജൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ. കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്തവൻ എന്നാണ് അധോക്ഷജൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ. അപ്പോ ഭഗവാനെ നമുക്ക് കണ്ണുകൊണ്ട് കാണണം, അത് പരീക്ഷിച്ചറിയണം എന്നൊക്കെ നമ്മൾ പറയല്ലേ. നമ്മള് കേട്ടിട്ടുണ്ട്, എന്താണ് സയനൈഡിന്റെ എഫക്ട് പരീക്ഷിച്ചറിഞ്ഞിട്ട് സയൻസിൽ എഴുതി വെക്കാൻ വേണ്ടിയിട്ട് ഒരു ശാസ്ത്രജ്ഞൻ ചെയ്തു അല്ലെ. എന്നിട്ട് നാക്കിൻ തുമ്പത്ത് വെച്ചതും അയാൾ മരിച്ചുപോയി എന്നാണ് പറയുന്നത്. എഴുതാൻ അയാൾക്ക് പറ്റിയിട്ടില്ല. അപ്പൊ അത്ര പോലെ ഒരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ പറയുന്ന സയനൈഡ് അല്ലെ. അതാണ് പവറെങ്കിലും അതീന്ദ്രിയനായ ഭഗവാനെ കുറിച്ച് നമുക്ക് പരീക്ഷിച്ചറിഞ്ഞിട്ട് എഴുതാനോ മനസ്സിലാക്കാനോ സാധിക്കുമോ? ഭഗവാൻ ആരാണ്? ഭഗവാൻ അധോക്ഷജനാണ്. ഭഗവാൻ ഒരിക്കലും നമ്മുടെ കൺവെട്ടത്ത് വരുന്ന അല്ലെങ്കിൽ നമ്മുടെ മാംസ ചക്ഷുസ് കൊണ്ട് കാണാൻ സാധിക്കുന്ന ആളല്ല. നമ്മള് ഭഗവത്ഗീതയില് 11-ാമത്തെ അധ്യായത്തിലെ ഭഗവാന്റെ വിശ്വരൂപം കാണിക്കുമ്പോഴും ഭഗവാൻ അർജുനോട് പറഞ്ഞു, ദിവ്യ ചക്ഷുസ് തരാൻ നിനക്ക് ഞാൻ, എങ്കിൽ മാത്രമേ കാണാൻ സാധിക്കുള്ളൂ എന്ന് അല്ലെ. അപ്പൊ അതുപോലെ ഭഗവാൻ നമുക്ക് കാഴ്ച തരണം, എങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. അല്ലാതെ നമ്മുടെ കണ്ണുകൊണ്ട് ഭഗവാനെ കാണാം എന്ന് വിചാരിക്കുന്നത് ശുദ്ധ മണ്ടത്തരാണ്. പരീക്ഷണ ജ്ഞാനത്തിന് പരിധിക്ക് അതീതൻ എന്ന് വിശേഷിപ്പിക്കുന്നു. അതായത് അധോക്ഷജൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ നമ്മുടെ പരീക്ഷണ ജ്ഞാനത്തിന്റെ പരിധിക്ക് അതീതനായിട്ടുള്ള ആളാണ് ഭഗവാൻ എന്നാണ്. നമ്മുടെ സർവ്വ ഇന്ദ്രിയങ്ങളും അപൂർണങ്ങളാണ്. ഏതിനെയും നിരീക്ഷിക്കുന്നു എന്ന് നാം അവകാശപ്പെടുന്നു. എന്നാൽ നമ്മുടെ നിയന്ത്രണത്തിന് അതീതമായ ചില നിശ്ചിത ഭൗതിക നിബന്ധനകൾക്ക് ഉൾപ്പെട്ട വസ്തുക്കളെ മാത്രമേ നമുക്ക് വീക്ഷിക്കുവാൻ
സാധ്യമാകൂ എന്ന് നാം അംഗീകരിക്കേണ്ടിയിരിക്കുന്നു. അപ്പോ നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ആ പവർ എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് പിന്നെ ഒരു അനിമൽസിന് കാണാൻ പറ്റുന്ന ഐസൈറ്റ് അല്ല ഒരു മനുഷ്യന്റെ ഐസൈറ്റ് എന്ന് പറയുന്നത്. അവർക്ക് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഐസൈറ്റ് ആണ് അല്ലെ. ചില കാര്യങ്ങൾ അവർക്ക് ഇവൻ മൃഗങ്ങൾക്കൊക്കെ ഇവൻ യമരാജനെയൊക്കെ കാണാമെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പൊ അതുപോലെ നമ്മുടെ ആ ഒരു വിഷൻ എന്ന് പറയുന്നത് 6x6 എന്ന് പറയുന്നുണ്ട് അല്ലെ. അതൊരു ലിമിറ്റ് ഉണ്ട്. അതാണ് അതിന്റെ എബോവ് ഉള്ളതോ അതിന്റെ താഴെ ഉള്ളതോ നമുക്ക് കാണാൻ സാധിക്കില്ല. അതുപോലെ കേൾവി ശക്തി അതും എത്രയോ, എനിക്കറിയില്ല കറക്റ്റ് ആയിട്ട്, എത്രയോ ഗിഗാഹെർട്സ് എന്ന് പറയാറുണ്ട്. അപ്പോ ആ ഒരു പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടേ നമുക്കത് കേൾക്കാൻ പറ്റുള്ളൂ, അല്ലാതെ ഉള്ളത് നമുക്ക് കേൾക്കാൻ പറ്റില്ല. പക്ഷെ ആനിമൽസിനും അതിനൊക്കെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഹിയറിംഗ് പവർ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് തന്ന ആ ഒരു അലോട്ടഡ് ആയിട്ടുള്ളതാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ആരോ ഒരാൾ അലോട്ട് ചെയ്തിട്ടുണ്ട് അല്ലെ, ആ ആളിനെ കുറിച്ച് അറിയാൻ നമുക്ക് സാധിക്കില്ല. അതായത് നമുക്ക് ആരാണോ തന്നിരിക്കുന്നത് ഈ പവർ, ആ ആളിനെ കുറിച്ച് അറിയണമെങ്കിൽ നമ്മൾക്ക് എന്ത് വേണം? ഈ ഒരു നമ്മുടെ ഈ അപൂർണങ്ങളായിട്ടുള്ള ഇന്ദ്രിയങ്ങളെ വിശ്വസിക്കാതെ ശാസ്ത്രങ്ങളുടെ കൂടെ അല്ലെങ്കിൽ ആധ്യാത്മിക ആചാര്യന്റെ അടുത്ത് നമ്മള് സത്യം തേടി പോകേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് ആ സത്യം തിരിച്ചറിയാൻ സാധിക്കുള്ളൂ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങളെ മാത്രം വിശ്വസിച്ചുകൊണ്ടിരുന്നാൽ ഒരിക്കലും നമുക്ക് ഭഗവാന്റെ അടുത്ത് എത്താനോ ഭഗവാനെ മനസ്സിലാക്കാനോ സാധിക്കില്ല. എന്നാൽ നമ്മുടെ നിയന്ത്രണത്തിന് അതീതമായ ചില നിശ്ചിത ഭൗതിക നിബന്ധനകൾക്ക് ഉൾപ്പെട്ട വസ്തുക്കളെ മാത്രമേ നമുക്ക് വീക്ഷിക്കുവാൻ സാധ്യമാകൂ എന്ന് നാം അംഗീകരിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇന്ദ്രിയ ഗോചരത്തിന് അതീതനാണ് ഭഗവാൻ. ബദ്ധാത്മാക്കളുടെ വിശേഷിച്ചും അല്പബുദ്ധികളായ സ്ത്രീജനങ്ങളുടെ ഈ ന്യൂനതയെ കുന്തി ദേവി അംഗീകരിക്കുന്നു. ഇവിടെ സ്ത്രീകളെ അല്പബുദ്ധികളായിട്ടാണ് കുന്തി മഹാറാണിയാണ് പ്രാർത്ഥിക്കുന്നത് അല്ലെ. സ്ത്രീകളെ പൊതുവെ അബലകളും ബുദ്ധി കുറഞ്ഞവരുമായിട്ടാണ് പറയുന്നത്. അപ്പൊ സ്ത്രീജനങ്ങളുടെ ഈ ന്യൂനതയെ കുന്തി ദേവി അംഗീകരിക്കുന്നു. അപ്പോൾ ഞാനൊരു സ്ത്രീ ആയി പറഞ്ഞത് കൊണ്ട് എനിക്ക് സാധിക്കില്ല എന്നാണ് ഇവിടെ കുന്തി മഹാറാണി പറയുന്നത്. അല്പജ്ഞാനികളായ വ്യക്തികൾക്ക് ഭഗവാന്റെ അധികാരത്തെ തിരിച്ചറിയാൻ ആരംഭിക്കുന്നതിനും പുണ്യസ്ഥലങ്ങളിൽ പ്രാമാണികന്മാരിൽ നിന്നും ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നതിനും ക്ഷേത്രങ്ങൾ, പള്ളികൾ എന്നിവയൊക്കെ ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്പജ്ഞാനികൾക്ക് ഈ ആത്മീയ ജീവിതാരംഭം അത്യന്താപേക്ഷിതമാണ്. സാമാന്യ ജനങ്ങളുടെ ആത്മീയ നിലവാരം ഉയർത്താൻ ആവശ്യമായ ഇത്തരം ആരാധനാലയങ്ങളുടെ സ്ഥാപനത്തെ മൂഢന്മാർ മാത്രമേ നിന്ദിക്കുകയുള്ളൂ. അപ്പോ ആരാധനാലയങ്ങളെ നിന്ദിക്കുന്നത് മൂഢന്മാരാണ്. ഈ ആരാധനാലയങ്ങളാണ് നമ്മളെ ആത്മീയമായ പുരോഗതിയിലേക്ക് നയിക്കുന്നത്. അതിന് ഉതകുന്ന രീതിയിലാണ് ക്ഷേത്രങ്ങളും പള്ളികളും ഒക്കെ ഉണ്ടായിരിക്കേണ്ടത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ വെറുതെ ഒന്ന് പോയി തൊഴുതിട്ട് വരാനോ അല്ലെങ്കിൽ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാനോ ഉള്ളതല്ല ക്ഷേത്രങ്ങളും പള്ളികളും. അത് എന്തിനു വേണ്ടിയുള്ളതാണ്? നമ്മുടെ ആത്മീയ പുരോഗതിക്ക് വേണ്ടിയുള്ളതാണ്. ഭക്തിയുത സേവനത്തിലൂടെ ഭഗവത് ധ്യാനത്തിൽ ഏർപ്പെടുന്നത് ഉന്നത ഭക്തന്മാർക്ക് എത്ര ഫലപ്രദമാണോ അമ്പലങ്ങളിലും പള്ളികളിലും സാധാരണ ചെയ്യുന്നത് പോലെ ഭഗവാന്റെ സർവ്വ ആധിപത്യത്തിനു മുന്നിൽ ശിരസ് നമിക്കുന്നത് അല്പബുദ്ധികളായ വ്യക്തികൾക്ക് എത്ര തന്നെ ഫലപ്രദമാണ്. അപ്പോ നമ്മൾ ഭഗവാന്റെ മുന്നിൽ നമിക്കുന്നത്, നമസ്കരിക്കുന്നത് വളരെ ഫലപ്രദമാണെന്നാണ് പറയുന്നത്. ഏതുപോലെയാണ്, ഇതിനോടാണ് കമ്പയർ ചെയ്യുന്നത്. ഭക്തിത സേവനത്തിലൂടെ ഭഗവത് ധ്യാനത്തിൽ ഏർപ്പെടുന്നത് ഉന്നത ഭക്തന്മാർക്ക് എത്ര ഫലപ്രദമാണോ, അതായത് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഉന്നത ഭക്തന്മാർ ഭക്തി ചെയ്യുന്നതിന് അത്രയും ഫലപ്രദമാണ് നമ്മൾ ക്ഷേത്രത്തിൽ പോയി ഭഗവാന്റെ മുന്നിൽ നമസ്കരിക്കുന്നത് എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ തഥാ പരമഹംസാനാം മുനീനാമമലാത്മനാം ഭക്തിയോഗ വിധാനാർത്ഥം കഥം പശ്യേമഹി സ്ത്രിയഃ. എല്ലാവർക്കും ചൊല്ലാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ തഥാ പരമഹംസാനാം മുനീനാമമലാത്മനാം ഭക്തിയോഗ വിധാനാർത്ഥം കഥം പശ്യേമഹി സ്ത്രിയഃ. ഹരേ കൃഷ്ണ. നമുക്ക് ഈ ശ്ലോകം അടുത്ത ദിവസം നോക്കാം. ഇന്ന് സമയമായി. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ वैष्णवेभ्यो नमो नमः. अनंत कोटि वैष्णव की जय. श्री प्रभुपाद की जय. गुरु महाराज की जय. निताय गौर प्रेमानंदे. हरि हरि बोल. हरे कृष्णा. हरे कृष्णा. हरे कृष्ण माताजी. माताजी हरे कृष्णा माताजी. माताजी प्रणाम. कृष्ण माताजी.